ചെറുതെങ്കിലും ഇമ്മിണി ബല്യകാര്യം, ജെല്ലി ഫിഷ്. അങ്ങനെ ഒരു പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് കടലിൻ്റെ അടുത്തട്ടിൽ പൊങ്ങിയും താണും നീങ്ങുന്ന ഒരു കൂട്ടം മനോഹരമായ മത്സ്യങ്ങളെയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി ജെല്ലി ഫിഷ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന റിസൾട്ട്സിൽ പലതും ജെല്ലി ഫിഷ് UAP എന്ന പ്രതിഭാസത്തെ കുറിച്ചാണ്. എന്താണ് ജെല്ലി ഫിഷ് UAP? അൺഐഡന്റിഫൈഡ് അനോമലസ് ഫിനോമിനൻ. അന്ന് ജെല്ലി ഫിഷിന്റെ രൂപത്തിൽ ആകാശത്തിലൂടെ നീങ്ങിയത് ഒരു അന്യഗ്രഹ പേടകമായിരിക്കും. ഇറാഖിലെ ഒരു US ബേസിൽ ചിത്രീകരിക്കപ്പെട്ട ഈ ഒരു വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ജെല്ലി ഫിഷ് UAP എന്ന പേരിലാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കപ്പെട്ടത്. 2018 ഇതിന്റെ യഥാർത്ഥ വീഡിയോ ചിത്രീകരിക്കപ്പെട്ടത് എന്ന അവകാശവാദത്തോടുകൂടി UFO അന്വേഷകനായ ജെർമി കോർബൽ തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയായിരുന്നു ഈ വീഡിയോ. US മിലിറ്ററി ബേസിന് മുകളിലൂടെ ജെല്ലി ഫിഷിന്റെ രൂപത്തോട് സാമ്യം തോന്നുന്ന ഒരു വസ്തു അതിവേഗത്തിൽ സഞ്ചരിച്ചതായി പലരും കണ്ടിരുന്നു. USA Today പോലുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. മനുഷ്യനിർമ്മിതമായ പറക്കുന്ന വാഹനങ്ങൾ പറക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായാണ് ആ വസ്തു മുന്നോട്ട് നീങ്ങിയത്. ഒരേ ദിശയിൽ തന്നെ നീങ്ങിപ്പോകുന്ന ആ വാഹനത്തിന് മനുഷ്യനിർമ്മിതമായ വാഹനങ്ങളോട് യാതൊരു സാമ്യവും ഉണ്ടായിരുന്നില്ല. ഏവരെയും അത്ഭുതപ്പെടുത്തിയ മറ്റൊരു വിഷയം അതിന് വെളുപ്പിൽ നിന്നും കറുപ്പിലേക്ക് പെട്ടെന്ന് തന്നെ നിറം മാറാൻ സാധിച്ചിരുന്നു എന്നതാണ്. ഇതിനെ ടെമ്പറേച്ചർ ഷിഫ്റ്റ് എന്നാണ് ജെർമി കോർബൽ വിശദീകരിച്ചത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അതിവേഗത്തിൽ നീങ്ങിക്കൊണ്ടിരുന്ന ഈ ഒരു വസ്തു പെട്ടെന്ന് തന്നെ തടാകത്തിലേക്ക് മുങ്ങിപ്പോയതായും ഏതാണ്ട് 17 മിനിറ്റ് തടാകത്തിനടിയിൽ നിന്നതായും ശേഷം 45 ഡിഗ്രി ചെരിഞ്ഞ് ഉയർന്നു പൊന്തിയതായും അദ്ദേഹം പറയുന്നു. ഈ ഒരു പ്രതിഭാസത്തെ നേരിട്ട് കണ്ട ആളുകൾ പറയുന്നു, അതിൻ്റെ തൂങ്ങിക്കിടക്കുന്ന കാൽഭാഗം നിശ്ചലമായി ഒരു ആൻറ്റിന നിൽക്കുന്നത് പോലെയായിരുന്നു നിന്നിരുന്നത് എന്ന്. പഴയ ട്വിറ്ററായ X-ൽ കോർബൽ അതിൻ്റെ നിശ്ചല ചിത്രവും അപ്ലോഡ് ചെയ്തിരുന്നു. തെർമോഗ്രാഫിക് ടെക്നോളജി ഉപയോഗിച്ച് ചിത്രീകരിച്ച ഈ ചിത്രത്തിലെ വസ്തുവിനെ ഷാൻലിയർ UFO എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്. UFO റെവല്യൂഷൻ എന്ന അദ്ദേഹത്തിൻ്റെ 3 പാർട്ടുള്ള ഡോക്യുമെൻ്ററിയിൽ കൺവെൻഷണൽ ഫ്ലൈറ്റ് കൺട്രോളിൽ നിന്നും പൂർണ്ണമായി വ്യത്യസ്തമായ ഈ UFOയെ കുറിച്ച് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. പലരും നേരിട്ട് കണ്ടു എന്ന് അവകാശപ്പെടുന്നു. വീഡിയോ പോലും ചിത്രീകരിക്കപ്പെട്ട ഈ ഒരു സംഭവം എന്തുകൊണ്ട് അന്വേഷിക്കപ്പെടുന്നു? എന്തുകൊണ്ട് പെന്റഗൺ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണങ്ങൾ നൽകുന്നില്ല? 2024 ജനുവരി 10 ജെർമി കോർബൽ തന്റെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രൂപത്തിലും ഭാവത്തിലുമുള്ള ഒരു പറക്കുന്ന വസ്തുവിനെയാണ് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത് എന്ന്. എന്നിട്ടും എന്തുകൊണ്ട് ഈ ഒരു വിഷയം അധികൃതർ ലോകത്തിൽ നിന്നും മറച്ചുവെക്കുന്നു? ഇറാഖിലെ ഒരു US മിലിറ്ററി ബേസിലെ ഇന്റലിജൻസ് സർവൈലൻസ് ബലൂണിൽ നിന്നുമാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചത്. ആ വീഡിയോ ഫേക്ക് ആണ് എന്ന് തെളിയിക്കാൻ പല പ്രമുഖരായ ഡീബങ്കേഴ്സും ശ്രമിച്ചുവെങ്കിലും അവർക്ക് അതിന് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാലും അവർ പറയുന്നു, ആ വീഡിയോയിൽ ചിത്രീകരിക്കപ്പെട്ടത് ഒരു സാധാരണ വസ്തുവാകാമെന്നും അതിനെ തെറ്റിദ്ധരിച്ചതാകാം എന്നും. ഉദാഹരണത്തിന്, ഒരു കൂട്ടം ബലൂണുകൾ സഞ്ചരിച്ചപ്പോൾ അതിനെ ചിത്രീകരിച്ചതാകാം എന്ന്. അങ്ങനെയെങ്കിൽ നേരിട്ട് കണ്ട ആളുകൾ ചോദിക്കുന്നു, ബലൂണുകൾക്ക് എങ്ങനെയാണ് കറുപ്പിൽ നിന്നും വെളുപ്പിലേക്ക് നിറം മാറാൻ സാധിക്കുന്നത്? അവയ്ക്കെങ്ങനെയാണ് തടാകത്തിനടിയിലേക്ക് മുങ്ങിപ്പോകാൻ സാധിക്കുന്നത്? 17 മിനിറ്റുകൾക്ക് ശേഷം അവിടെ നിന്നും 45 ഡിഗ്രി ചെരിഞ്ഞ് പൊങ്ങി വരാൻ സാധിക്കുന്നത് എന്ന്. ഈ വീഡിയോ വൈറലായതോടുകൂടി പല മാധ്യമങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചിറങ്ങിയിരുന്നു. അമേരിക്കൻ ടെലിവിഷൻ നെറ്റ്വർക്കായ ന്യൂസ് നേഷനിലേക്ക് ഒരു കോൾ വന്നു. 2018 ഇറാഖിലെ US മിലിറ്ററി ബേസിൽ ഇന്റലിജൻസ് സർവൈലൻസ് ഓഫീസറായി ജോലി ചെയ്തിരുന്ന മൈക്കിൾ സിങ്കോസ്കി, അദ്ദേഹം പറയുന്നു, ഈ ഒരു സംഭവം നടന്നത് 2018 എന്നും 2017 അവസാനത്തിലായിരുന്നു എന്നും. മൈക്കിൾ സിങ്കോസ്കി പറയുന്നു, താൻ ജോലി ചെയ്തിരുന്ന ആ മിലിറ്ററി ബേസിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അന്ന് അവർ ഈ ഒരു വസ്തുവിനെ ജെല്ലി ഫിഷ് എന്നായിരുന്നില്ല വിളിച്ചിരുന്നത്, സ്പഗറ്റി മോൺസ്റ്റർ എന്നായിരുന്നു. അതായത് നൂഡിൽസിനെയും പാസ്തയെയും പോലെ ഒരു ഭക്ഷണ പദാർത്ഥമാണ് സ്പഗറ്റി. നൂല് പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വസ്തുവിനെ അവർ സ്പഗറ്റി മോൺസ്റ്റർ എന്ന് വിളിച്ചത്. പറക്കുന്നൊരു വാഹനം എന്നതിനേക്കാൾ അന്ന് അവർ അതിനെ കരുതിയിരുന്നത് പറക്കുന്ന ഒരു അജ്ഞാത ജീവിയായാണ്. എയ്റോസ്റ്റാറ്റ് എന്ന ഒരു വലിയ സർവൈലൻസ് ബലൂണിന്റെ നിരീക്ഷണ ക്യാമറയിലാണ് ഈ ഒരു നീങ്ങുന്ന വസ്തു ചിത്രീകരിക്കപ്പെട്ടത്. ആ ബേസിന്റെ അപ്പുറത്തായി നീണ്ട ഒരു തടാകമാണുള്ളത്. ആ തടാകത്തിലേക്ക് എത്തും വരെ ആ വസ്തു നേരത്തെ സഞ്ചരിച്ചതായും മൈക്കിൾ പറയുന്നു. എന്നാൽ തടാകത്തിനടുത്ത് വെച്ച് അത് അപ്രത്യക്ഷമായി. ക്യാമറയിൽ അത് തടാകത്തിലേക്ക് പോയതായോ ആകാശത്തിലേക്ക് കുതിച്ചു പൊന്തിയതായോ കാണാൻ സാധിക്കില്ല. പക്ഷേ സാക്ഷികളായ ചിലർ പറയുന്നു, അത് തടാകത്തിലേക്ക് മുങ്ങിപ്പോയി എന്നും മിനിറ്റുകൾക്ക് ശേഷം ഉയർന്നു പൊന്തി എന്നും.
ആ വസ്തുവിനെ ഒരു എക്സ്ട്രാ ടെറസ്ട്രിയലായോ അല്ലെങ്കിൽ പാരനോർമലായോ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല എന്നാണ് മൈക്കിളിൻ്റെ അഭിപ്രായം. അത് യാതൊരു വിധത്തിലും മനുഷ്യരെ പ്രകോപിപ്പിച്ചില്ല എന്നും അത് ശാന്തമായാണ് മുന്നോട്ടേക്ക് നീങ്ങിയത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബേസിൽ ഇതൊരു പ്രേതകഥയായി സംസാരിച്ച് അവസാനിപ്പിച്ചതാണ് എന്നും അദ്ദേഹം ന്യൂസ് നേഷനോട് വിശദീകരിക്കുന്നു. പല അന്വേഷകരും നേരിട്ടും അല്ലാതെയും അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിനോടും പെന്റഗണിനോടും ഈ വീഡിയോയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടിരുന്നു. പ്രമുഖരായ പല ചാനലുകളിലും കഴിഞ്ഞ മാസം ഈ വിഷയവുമായി പ്രത്യക്ഷപ്പെട്ട പലരും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യമാണിത്. അവരെല്ലാം പറയുന്നു ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതേക്കുറിച്ച് യാതൊരുവിധ വിശദീകരണവും അധികൃതരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന്. അതിന് കാരണം അതേക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ട് വിശദീകരിക്കാമെന്ന് കരുതിയതുകൊണ്ടാണോ അതോ ഇതിന് ഒരു മറുപടി തരാൻ ഭയക്കുന്നതുകൊണ്ടാണോ? US ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് പബ്ലിക്കിനായി ഒരു വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. arrow.mil എന്നാണ് ആ ഒരു വെബ്സൈറ്റിന്റെ അഡ്രസ്. ഓൾ ഡൊമൈൻ അനോമലി റെസൊല്യൂഷൻ ഓഫീസ് arrow. 2021 ഈ ഒരു വെബ്സൈറ്റ് അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ലോകത്ത് എവിടെയാണെങ്കിലും UAP റിപ്പോർട്ട് ചെയ്താൽ അതിന്റെ വീഡിയോകളോ റിപ്പോർട്ടുകളോ ചിത്രങ്ങളോ എല്ലാം ഈ ഒരു വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. 2021 പെന്റഗൺ റിലീസ് ചെയ്ത 3 UFO വീഡിയോകൾക്ക് ശേഷമാണ് ഈ വെബ്സൈറ്റ് അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. 2022 ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 17 വർഷങ്ങൾക്കിടെ ഏതാണ്ട് 500 കൂടുതൽ UAP സൈറ്റിംഗ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു വലിയ ശതമാനവും കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും വിശദീകരിക്കപ്പെടാത്ത സംഭവങ്ങളാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്ക് മറ്റ് ഏജൻസികളുമായി കൊളാബറേറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് നാസ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ താല്പര്യപ്പെടുന്നതായി പല വാർത്തകളും പറയുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത് ജെല്ലി ഫിഷ് അല്ലെങ്കിൽ സ്പഗറ്റി മോൺസ്റ്റർ ഒരു UFO ആണ് അല്ലെങ്കിൽ ഒരു അന്യഗ്രഹ പേടകമാണ് എന്ന രീതിയിലാണ്. പല സിനിമകളിലും പല സീരീസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ജെല്ലി ഫിഷിനെ പോലെയുള്ള UFOകളും അതിനെ ചുറ്റിപ്പറ്റി പറക്കുന്ന റോക്സും. നിങ്ങളാണെങ്കിലും നോപ്പ് എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കാണാം. വ്യത്യസ്തമായ ഒരു ഏലിയൻ മൂവിയാണ് നോപ്പ്. അതിൽ പറയുന്നത് പോലെ ഇതൊരു അന്യഗ്രഹ പേടകമാണോ അതോ ഇത് തന്നെ ഒരു അന്യഗ്രഹ ജീവിയായിരിക്കും?